ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പം ഞങ്ങൾ ഇന്ന് മൂന്നാറിനടുത്തുള്ള വൈറ്റ് ട്രേഡ് റിസോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഫാമിലി ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അടിപൊളി റിസോർട്ടാണ്. എൻ്റെ കുറേ ഫ്രണ്ട്സ് പോയിട്ട് വരണം. അവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. നമ്മൾ യൂഷ്വലി പോകുമ്പോഴത്തേനും സ്വിമ്മിങ് പൂളൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. എല്ലാവരും ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ കയറി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ലെറ്റ്സ് ഗോ. അപ്പോൾ നമ്മൾ പോണ റിസോർട്ട് മാങ്കുളം മൂന്നാർ റോട്ടിലാണ്. ഞങ്ങളപ്പോൾ ഒരു 8:30 ഒക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന്, അതായത് എറണാകുളത്ത് നിന്ന് ഇറങ്ങി കോലഞ്ചേരി ആയപ്പോഴത്തേനും ഈ മധുരൈ വെജ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ടീക്കടി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ടീ ഷോപ്പും അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബേക്കറി ഉണ്ട്, റെസ്റ്റോറൻറ്റ് എല്ലാം കൂടിയിട്ടുള്ള ഒരു സംഭവമാണിത്. ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. 100 വട്ടം നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കുന്നൊക്കെ ഫോട്ടോ എടുത്താൽ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെയൊക്കെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെയൊക്കെ നടുക്കൂടെ നടക്കുമ്പോൾ ഭയങ്കര റിഫ്രഷിങ് ആണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇതുപോലെ ഉപ്പും മുളകൊക്കെ ഇട്ട മാങ്ങയും പൈനാപ്പിളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് കിട്ടാനുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണിത്. അപ്പോൾ അതേ ഞങ്ങളൊരു 1:30 ഒക്കെ ആയപ്പോഴത്തേനും ചെക്ക് ഇൻ ടൈം കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ വൈൽഡ് ട്രയൽസിൽ എത്തിയിട്ടുണ്ട്. ഈ റിസോർട്ട് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് പേഴ്സണലി കരിങ്കല്ലിൽ ചെയ്തിട്ടുള്ള ബിൽഡിങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ കാണാനായിട്ട്. നമ്മൾ ഈ വാർക്കാനൊക്കെ യൂസ് ചെയ്യുന്ന കമ്പിയില്ല, അത് വെച്ചിട്ടാണ് ആ പേര് എഴുതി ഇങ്ങനെ ആ കല്ലിൽ വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കണ്ടാൽ ഞാൻ തിരിഞ്ഞു പോലും നോക്കാറില്ല. പക്ഷെ ട്രിപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഞാൻ ഫോട്ടോ എടുക്കും ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. മെയിൻ ഗേറ്റിൽ നിന്ന് നേരെ താഴേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ്. ആ കാണുന്ന ട്രാവലറിലാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ 12 മുതിർന്നവരും 4 കുട്ടികളുമാണ് ഉള്ളത്. ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഫൗണ്ടൻ പോലെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്ലാന്റ്സിനൊക്കെ ഭയങ്കര കളറാണ്. ഗ്രീൻ ആണെങ്കിൽ പോലും നല്ല ഉദിച്ച് നിൽക്കുന്ന പോലെ ഗ്രീനാണ്. ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ഇവിടുത്തെ റിസപ്ഷനും. അതിൻ്റെ മുകളിലൊരു കോൺഫറൻസ് ഹാളും വരുന്നുണ്ട്. ഇവിടെ എവിടെ തിരിഞ്ഞാലും പച്ചപ്പും മലകളുമാണ്. മെയിൻ ഗേറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴത്തേനും ഇങ്ങനെയാണ് വരുന്നത്. സ്ലോപ്പാണ് അങ്ങോട്ടേക്ക്. ഈ ഫസ്റ്റ് കാണുന്ന ബിൽഡിംഗ് റെസ്റ്റോറൻ്റ് ആണ് ഇവിടുത്തെ. അപ്പോൾ ഇതിന് ഒരു രസതള എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണാം. ഇതിൻ്റെ അകത്ത് നല്ല സ്പേഷ്യസ് ആണ്. നടുക്കായിട്ട് കാണുന്നത് ഒരു ടാങ്ക് പോലെ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ മീനെ ഇട്ടേക്കുവാണ്. ഇനി ഈ റെസ്റ്റോറൻറ്റിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് ദി വാൾസും ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സൈഡിലേക്ക് ബാൽക്കണിയാണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി. അവിടെയും കുറേ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേനും ഒരു വെൽക്കം ഡ്രിങ്ക് ഒക്കെ ഉണ്ട്. എന്താണെങ്കിലും ലഞ്ചിനുള്ള സമയം. ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ കാണാതെ. ഇപ്പോൾ ക്യാബേജ് തോരനുണ്ട്, മീൻകറി ഉണ്ട്, അതുപോലെ തന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു, സാമ്പാർ, അവിയൽ, അങ്ങനെ പച്ചക്കറീൻ്റെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് നോൺ വെജ് എന്തെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ പറയാം. അപ്പോൾ ഞങ്ങൾ ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പ്രിപ്പയർ ചെയ്ത് വെക്കും. ഫുഡെല്ലാം അടിപൊളിയായിരുന്നേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ചെറിയൊരു കോട്ടേജ് ആണത്. ഇതിനുള്ളിൽ വേറെ ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ജോന് അപ്പോൾ ഒരു അപ്പൂപ്പന്താടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പിന്നെയും താഴേക്ക് പോകുമ്പോഴത്തേനും 2 സൈഡിലും കോട്ടേജസ് വരുന്നുണ്ട്. അപ്പോൾ താഴെ കാണുന്ന 2 നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഇവിടെ ടോട്ടൽ ഓഫ് 6 കോട്ടേജസ് എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അതിൽ 4 നമ്മൾ എടുത്തിട്ടുള്ളത്. ആ മുകളിൽ കാണുന്ന കോട്ടേജിലൊക്കെ വേറെ ഗസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു കോട്ടേജിന്റെ പേര് നൈമിഷ 1 ആണ്. ഇത് തന്നെയാണ് പ്രൊനൗൺസിയേഷൻ തോന്നുന്നു. അപ്പോൾ ഇത് ഒരു പ്രീമിയം കോട്ടേജ് ആണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആണിത്. ഈ റൂമിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒരു സിറ്റിംഗ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കോട്ട് വരുന്നുണ്ട്. പിന്നെയും ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കോട്ടും അതുപോലെ ഒരു കോർണറിലായിട്ട് ഡ്രസ്സിങ് ടേബിളും അതുപോലെ തന്നെ നമ്മളുടെ കെറ്റിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി കിടക്കാനുള്ള ഒരു സ്പേസ് ഒന്നും അല്ല, എന്നാലും പിള്ളേരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ കിടത്താം. ഈ റൂമിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ കാണുന്ന കോട്ടാണ്. ഭയങ്കര രസമായിട്ടുണ്ട് കാണാനായിട്ട്. ചുറ്റും ഇങ്ങനെ കർട്ടൻ പോലെയെല്ലാം ഇട്ടിട്ട് പണ്ട് രാജാക്കന്മാരൊക്കെ കിടക്കുന്ന സംഭവം പോലെ നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ യൂസ് ചെയ്തേക്കുന്ന ലൈറ്റ്സ് ഒക്കെ കാണാനും നല്ല രസമായിട്ടുണ്ട്.
പിന്നെ ഇത് ഒരു സൈഡിൽ സ്ലൈഡ് ഗ്ലാസ് ഡോർ തുറക്കുമ്പോഴത്തേനും ബാൽക്കണിയാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ് അതും. പിന്നെ അത്യാവശ്യം ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ചെയറൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കി നിൽക്കാനും നല്ല രസമുണ്ട്. കാര്യം മൊത്തം പച്ചപ്പും മലകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ താഴത്ത് കാണുന്നത് റെയിൻ ഡാൻസിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേനും എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ടോയ്ലറ്റ് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് ബ്യൂട്ടിഫുൾ ആണ്. നെക്സ്റ്റ് നൈമിഷ 2 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത കോട്ടേജ് ഇങ്ങനെയാണ്. അതിൽ ഇങ്ങനെ ഒരു വലിയൊരു കോട്ടാണ് വരുന്നത്. ജോ ആ താറാവിൻ്റെ കൂടെ, താറാവല്ലെന്ന് തോന്നുന്നു, അരയണ്ണം ആന്ന് തോന്നുന്നു, ടവൽ അരയണ്ണത്തിൻ്റെ കൂടെ ഭയങ്കര സംസാരവും കളിയൊക്കെ ആയിരുന്നു. മിക്കവാറും വീട്ടിൽ പോകുമ്പോൾ ഞങ്ങളിത് കൊണ്ടുപോകേണ്ടി വരും എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയും ഇതുപോലെ സിറ്റിംഗ് ഏരിയയും ടിവിയും ഡ്രസ്സിംഗ് ടേബിളും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെയും ബാൽക്കണിയും അതുപോലെ ആ ചെയറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റും എല്ലാം സെയിം തന്നെ, നേരത്തെ കണ്ട പോലെ തന്നെ. ഇനിയും താഴേക്ക് പോകുമ്പോഴാണ് അടുത്ത 2 കോട്ടേജസ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 കോട്ടേജസ് എടുത്തതിൽ ഇപ്പോൾ 2 എണ്ണം കാണിച്ചു. ഇനി 2 എണ്ണം കൂടി ഉണ്ട്, അത് കാണിച്ചു തരാവേ. ഇനി മുകളിലേക്ക് കയറുമ്പോഴാണ് 2 കോട്ടേജസ് വരുന്നത്. ഇവിടെയുള്ള 2 കോട്ടേജസും ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് കയറി വരുമ്പോൾ തന്നെയുള്ള റൂം ഇങ്ങനെയാണ് വരുന്നത്. ഒരു കോട്ട് വരുന്നുണ്ട്, സിറ്റിംഗ് സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വാള് നല്ല രസമായിട്ടുണ്ട്. നമ്മുടെ പാറക്കല്ലിൻ്റെ ആ ഒരു ഇതിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സൈഡിലായിട്ട് വാഷ്റൂമും വരുന്നുണ്ട്. അതിൻ്റെ വാള് ഒരു സൈഡിലും പാറക്കല്ലാണ്. ഇനി അടുത്ത റൂമിലേക്ക് പോകുമ്പോഴത്തേനും ഇങ്ങനെ ഒരു സ്പേസ് വരുന്നുണ്ട്. ഇവിടെ 2 കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അടുത്ത റൂം. ഈ റൂമും ആദ്യം കണ്ട റൂം പോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെയും ഒരു വാഷ്റൂം വരുന്നുണ്ട്. നടുക്കെല്ലാം ഡോർസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് റൂമായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് താഴെ കൂടി കയറാനുള്ള ഓപ്ഷനും ഉണ്ട്. അതുപോലെ 2 റൂംസിൻ്റെയും സൈഡിലായിട്ട് ബാൽക്കണീസും വരുന്നുണ്ട്. ഒരു 3-4 മണിയായപ്പോഴത്തേനും ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങോട്ടേക്ക് പിള്ളേരെ ജസ്റ്റ് വെള്ളത്തിലിറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി പറഞ്ഞു, ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വെള്ളം തീരെ കുറവാണെന്ന് പറഞ്ഞു. ആക്ച്വലി എല്ലാവരും ഈ വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് ശരിക്കും ഫ്ലോപ്പായി പോയി. കാര്യം ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ച അത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ഉറവേന്ന് വരുന്ന പോലെ ഇത്തിരി വെള്ളമാണ് വരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ കിടക്കുന്ന വെള്ളമുണ്ട്, അത് നല്ല വെള്ളമാണ്. പിള്ളേർക്ക് പക്ഷെ എൻ്റർടൈൻഡ് ആയിരുന്നു അവർക്ക് ഇച്ചിരി വെള്ളമാണെങ്കിലും മതി കളിക്കാനായിട്ട്. ഈ വെള്ളത്തിൽ കാലിടുമ്പോഴത്തേനും ഭയങ്കര തണുപ്പാണ്. നല്ല രസമുള്ള നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ ഇത് സീസൺ ആകുമ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, എന്ത് രസമാണെന്ന് നോക്ക് കാണാനായിട്ട്. ആക്ച്വലി ഇവിടെ വെള്ളം കുറവാന്ന് പറഞ്ഞെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതും പ്രതീക്ഷിച്ചാണ് നമ്മളിവിടെ വന്നത്. പിന്നെ ഇങ്ങനെ ഒരു ചെറിയ സിറ്റിംഗ് സ്പേസും ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ അവിടെ അധികം വെള്ളം ഇല്ലാത്തതിൻ്റെ ഡിപ്രഷൻ തീർക്കാൻ വേണ്ടി അടുത്ത് തന്നെയുള്ള ആനക്കുളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ വന്നേക്കാണ്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടുത്തെ ഒരു പർട്ടിക്കുലർ ടൈം ആകുമ്പോഴത്തേനും അപ്പുറത്ത് ഫോറസ്റ്റ് ആണ്. അവിടുന്ന് ആനകൾ വന്നിട്ട് ആ ഒരു സ്ഥലമുണ്ട്, പ്രത്യേക ഒരു സ്ഥലം. അവിടെ നിന്ന് ആനകൾ വെള്ളം കുടിക്കും. ഈ വെള്ളത്തിൽ എന്തൊക്കെയോ മിനറൽസ് ഒക്കെ കലർന്നിട്ട് ഇതിന് നേരെ ഒരു ഉപ്പുരസം പോലെയുണ്ട്. ആ വെള്ളം ആനകൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ആക്ച്വലി ആനകൾ അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോയി നോക്കിയിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞേനെ. ഇവിടെ ആനകളെ കാണാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. കണ്ടോ, ഒരു ചെറിയൊരു കമ്പിവേലീൻ്റെ അപ്പുറത്താണ് ആനകൾ. ചില സ്ഥലത്ത് കമ്പിവേലിയൊന്നും ഇല്ല. എന്നാൽ പോലും ആനകൾ അങ്ങനെ അധികം ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒന്നും ഉപദ്രവിക്കാറോ അങ്ങനെ ഒന്നും ഇല്ലെന്നാണ് അടുത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ വെള്ളം ആനകൾ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യാറുള്ളൂ, കുളിക്കാറൊന്നും ഇല്ലെന്നാണ് പറയണത്. ഞങ്ങളവിടെ ഒരു 7:30 വരെയൊക്കെ നിന്നു. അത്രയും നേരം ആനകളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലേക്ക് പോന്നു. ആക്ച്വലി ഇപ്പോൾ രാത്രി ആയപ്പോഴാണ് ഈ പേര് ശരിക്കും കാണാൻ പറ്റണത്. അപ്പോൾ എന്താണ്, ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേനും ഇവിടെ ക്രിസ്മസ് പോലെ ആക്കിയിട്ടുണ്ട്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് രാത്രി ആയപ്പോഴത്തേനും. പിന്നെ ഞങ്ങളിത് റെയിൻ ഡാൻസിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇതിൽ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റെയിൻ പോലെ വെള്ളം വരും ഇതിൽ കൂടെ. പിള്ളേർക്കൊക്കെ പാട്ടിട്ട് കൊടുത്തിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു സംഭവം. ഇപ്പോൾ ഇവിടെ സീസൺ അല്ലാത്തതുകൊണ്ട് അത്ര ഭയങ്കര തണുപ്പില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ മഴയത്തൊക്കെ നിന്ന് കളിക്കാൻ പറ്റുന്നുണ്ട്. അല്ല ഭയങ്കര തണുപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും റെയിൻ ഡാൻസിനൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ രാത്രിത്തേക്ക് മുട്ടക്കറി, ഫ്രൈഡ് റൈസ്, അതുപോലെ ചിക്കൻ റോസ്റ്റ്, ചപ്പാത്തി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ അവർ പ്രിപ്പയർ ചെയ്ത് തരും. ഫുഡിൽ നല്ല ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി ഫുഡാണ് എല്ലാം. ഫുഡ് കഴിച്ച് പിന്നെയും കുറേ നേരം ഞങ്ങൾ സംസാരിച്ചേക്കിരുന്നു. പിന്നെ എല്ലാവരും ഓരോ സൈഡിലായി. ആൻഡ് ദാറ്റ് വാസ് ദി എൻഡ് ഓഫ് അവർ ഫസ്റ്റ് ഡേ. ഗുഡ് മോർണിംഗ്. അപ്പോൾ ദേ ഇവിടെ വരെയൊക്കെ വന്നില്ലെന്ന് വിചാരിച്ചിട്ട് ഒരു കപ്പ് ചായയൊക്കെ ഇട്ട് കാലത്ത് ഞാൻ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ മെഡിറ്റേഷൻ സെൻറ്റർ ഉണ്ട്, അതാണ് ഈ കാണുന്നത്. ഇവിടെ വേണ്ടവർക്ക് വന്നിരിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു പ്രതിഷ്ഠയുണ്ട്. ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കാം, അല്ല ചുമ്മാ ഇരിക്കാനാണെങ്കിൽ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് കിട്ടുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴത്തേനും മുകളിൽ നിന്ന് അത് കണ്ടോ, നിറച്ച് പൂക്കളാണ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റ് വന്നപ്പോഴത്തേനും അത് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. നല്ല രസമായിരുന്നു കാണാൻ. ഈ വഴി കൂടെ അകത്തേക്ക് പോകുമ്പോഴത്തേനും നമ്മൾ ഇന്നലെ റെയിൻ ഡാൻസ് ചെയ്തില്ലേ, ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണാൻ പോണത്. ഈ ഒരു പ്ലേസും ഡേ ലൈറ്റിൽ കാണാൻ നല്ല രസമായിട്ടുണ്ട്. ആ ഒരു കൺസ്ട്രക്ഷൻ ഒരു ഡിഫറെൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ലൈറ്റ് ഇങ്ങനെ വരുമ്പോഴത്തേനും ഒരു പ്രത്യേക രസമുണ്ട് കാണാനായിട്ട്. പിള്ളേർ ഭയങ്കര എൻ്റർടൈൻഡ് ആയിരുന്നു. അവരത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചു നേരം ഫ്രണ്ടിലൊക്കെ പോയി കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. ഈ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ്. അപ്പോൾ അതേ ജ്യൂസ് ഉണ്ട്, ടീ, കോഫി അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഫുഡിൽ വരുന്നത് ബ്രെഡ്, ജാം, ബട്ടർ, പഴം, പിന്നെ ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ, പിന്നെ അവരുടെ സ്പെഷ്യൽ ഒരു ഉപ്പുമാവ് ഉണ്ടായിരുന്നു. പിന്നെ വടയും തക്കാളി ചട്നി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു അത്. പിന്നെ നമ്മളുടെ ഓംലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ആടിപ്പാടി വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായി. ഇവിടെ നിന്ന് വേറെ കുറച്ച് സ്ഥലങ്ങളിൽ പോകാമെന്ന് പ്ലാൻ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ചെക്ക് ഔട്ട് ചെയ്തു. അവിടെ നിന്ന് നിങ്ങൾ നേരെ പോകുന്നത് ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലാണിത്. അങ്ങോട്ട് പോണ വഴി കാണാനായിട്ട് നല്ല രസമാണ്. രണ്ട് സൈഡിലും വലിയ വലിയ മരങ്ങളും കാടൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഒരു കുഞ്ഞു റോട്ടിൽ കൂടെയാണ് നമ്മൾ പോണത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറാൻ പോണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ബിക്കോസ് അപ്പുറത്തെ സൈഡിൽ കയാക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകൾക്കൊക്കെ അതൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി ഇഷ്ടമായിരിക്കുമല്ലോ, അതിൻ്റെയൊക്കെ തിരക്കാണ് ഇവിടെ. അപ്പോൾ ഈ പാലം കാറ്റ് വരുമ്പോഴത്തേനും ചെറുതായിട്ട് ഇങ്ങനെ ഇളകുന്ന പോലെ നമുക്ക് ഇങ്ങനെ തോന്നും. കാര്യം ഇത് സസ്പെൻഡ് ചെയ്ത് കിടക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് പേടിയാവാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ സൈഡ് വരെ എത്തിയില്ല, പകുതി വരെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നു. അതുമാത്രമല്ല കേട്ടോ, നമ്മൾ കയറുമ്പോൾ ആ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് ഒത്തിരി പേര് ഒരുമിച്ച് ഇതിൻ്റെ പുറത്തേക്ക് കയറരുതെന്നും അതുപോലെ തന്നെ വണ്ടികൾ ഇതിൻ്റെ പുറത്തേക്ക് കയറരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടി കാണുമ്പോൾ എല്ലാ ജീവനും കൂടി പോകും നമ്മുടെ. ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ട് രണ്ട് സൈഡിലേക്കുള്ള വ്യൂ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഉച്ച സമയത്താണ്. അപ്പോൾ കാലത്തൊക്കെ വരികയാണെങ്കിൽ ക്ലൗഡ്സ് ഒക്കെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര രസമാണെന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു ഷോപ്പ് ഉണ്ട്. അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ജാതിക്ക് ഇട്ടിട്ടുള്ള നാരങ്ങ വെള്ളം. ഭയങ്കര ടേസ്റ്റിയാണ്. ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഗ്ലാസ്സിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് ഇഞ്ചിയും ജാതിക്കയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഉപ്പിടും, പിന്നെ സോഡയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കും. സൂപ്പറാണ്. ജാതിക്കും അതുപോലെ ഇഞ്ചിയൊക്കെ ഉള്ളതുകൊണ്ട് വയറിനും ഭയങ്കര നല്ലതാണ്. ഇതിൻ്റെ ഗ്യാസ് മൂക്കിലേക്ക് അടിച്ചിട്ട് എരിഞ്ഞു പോയി, അത്രയും ഒരു ഫ്ലേവറാണ് കിട്ടണത്. നല്ല പുളിയും എരിവും ഉപ്പൊക്കെ ആയതുകൊണ്ട് കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. അതുപോലെ തന്നെ ഷോപ്പിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ചെറിയൊരു കടവാണ്. അതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് നമുക്കിങ്ങനെ വെള്ളത്തിൽ കാലിട്ടിരിക്കാം. അതുമാത്രമല്ല അവർ നമുക്ക് ചെയർ തരും. അതിങ്ങനെ പുഴയിലേക്ക് ഇറക്കിയിട്ടിട്ട് നമുക്ക് അവിടെ കാലിട്ടിരിക്കുമ്പോൾ അത് വേറൊരു രസമാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും അത്. അപ്പോൾ അവിടെ വെള്ളത്തിലൊക്കെ കാലിട്ട് നാരങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു മഴ വന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം തന്നെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ തട്ടേക്കാട്ടിലേക്ക് പോയി. ഇവിടെ ബേർഡ് സാങ്ച്വറി ഉണ്ട്. അപ്പോൾ അത് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റ് ആയിപ്പോയി. 4:30 വരെ ഉള്ളൂ അവിടെ. ഇപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ 4 o'clock ആയി.
അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കയാക്കിങ്ങും ബോട്ടിങ്ങൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ വന്നിട്ട് ഞങ്ങൾ ബോട്ടിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളിതിൽ കയറിയത് 2 മുതിർന്നവരും 2 കുട്ടികളുമാണ്. ഒരാൾക്ക് 100 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അത് ഹാഫ് ആൻ അവർ ആണ് ഇവർ പറയണമെങ്കിലും വേറെ കസ്റ്റമേഴ്സ് ആരും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് മടുക്കുന്ന വരെ നമുക്കിത് ചവിട്ടി നടക്കാം. ആക്ച്വലി ഇത് ചവിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നല്ല ഈസി ആയിട്ട് നമുക്ക് ചവിട്ടിക്കൊണ്ട് പോവായത്. വെള്ളത്തിലുള്ള കളിയായതുകൊണ്ട് പേടിച്ചിട്ട് ഫോൺ മമ്മിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പോയത്. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഭയങ്കര അടിപൊളി വ്യൂ ആണ് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും. അപ്പോൾ നിങ്ങളിതിൽ കയറുകയാണെങ്കിൽ ഫോണൊക്കെ എടുത്തുകൊണ്ട് പോയിക്കോട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ട് പേടിക്കാനൊന്നുമില്ല. ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പ് ചെയ്ത് വെള്ളത്തിൽ പോവാതെ നോക്കണം, അത്രയേ ഉള്ളൂ. ബോട്ടിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഏതാണ്ടൊക്കെ തളർന്നു. അത് കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഹോപ്പ് യു എൻജോയ് ദി വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.